സി കെ ഹരീന്ദ്രൻ എം എൽ എയുടെ പ്രതികരണത്തിലേക്ക്. നെയ്യാറ്റിങ്കര കാനറ ബാങ്കിൽ നിന്ന് ഇവർ ഒരു ലോൺ എടുത്തതായി അറിയാൻ കഴിഞ്ഞു. ആ ലോണ് തിരിച്ചടയ്ക്കലുമായി ബന്ധപ്പെട്ട് കാലാവധി കഴിഞ്ഞപ്പോൾ അവർ താമസിക്കുന്ന വീടും സ്ഥലവും ജപ്തി നടപടികളുമായി കാനറ ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ അവിടെ പോയിരുന്നുവെന്ന്. ഇപ്പോൾ കുറച്ച് സാവകാശം അവർക്ക് വേണം ഈ സ്ഥലം കൊടുത്ത് ബാങ്കിന് പണം തിരിച്ചടയ്ക്കാമെന്നുള്ള വ്യവസ്ഥയിൽ കുറച്ചു കാലാവധി വേണമെന്ന് അവരാവശ്യപ്പെട്ടിരുന്നു. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ എന്നോട് സംസാരിക്കുകയും ലേഖ വഴി കാനറ ബാങ്കിന് ഇടപെട്ട് ഏതാനും ദിവസം കഴിഞ്ഞ് ഇവർക്ക് വിറ്റുവരുന്ന മുറയ്ക്ക് പൈസ അടയ്ക്കുമെന്ന നിലയിൽ നിങ്ങൾ പിരിഞ്ഞു നിങ്ങൾ ജപ്തി നടപടിയിൽ നിന്ന് പിന്തിരിയണമെന്ന് എം എൽ എ എന്ന നിലയിൽ അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ അവരോട് പറയുകയും ഡേറ്റ് അന്ന് ജപ്തി നടപടിയിലേക്ക് പോകാതെ പിന്തിരിയുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവർ ഇന്നലെ നാളെ ജപ്തി നടപടിക്ക് അവർ വരുമെന്നും നടപടിയുമായി മുമ്പോട്ട് പോകുമെന്നും അവരെ വിളിച്ചു പറഞ്ഞിരുന്നുവെന്നും 4-5 പ്രാവശ്യം ടെലിഫോൺ ചെയ്തിരുന്നുവെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ മനംനൊന്ത് രണ്ടുപേരും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചുവെന്നും ഒരാൾ മരണപ്പെട്ടുവെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. തികച്ചും അപലപനീയമാണ്. ഇടപെട്ട ബാങ്കിൽ നിന്ന് സമയവും വാങ്ങി കൊടുത്തിരുന്നു. ഏതാനും ദിവസം വീണ്ടും അവരുടെ നടപടികളുമായി മുമ്പോട്ട് പോയി. ആ വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല. അതായത് ഇപ്പോൾ ഒരാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മെനഞ്ഞാന്ന് ഇന്നലെ അവർ ടെലിഫോൺ ചെയ്ത് നാളെ ജപ്തി നടപടിക്ക് വരുമെന്ന് അവരെ അറിയിച്ചിരുന്നതായി ഇപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. നേരത്തെ ഇടപെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് വഴി ശ്രീമതി വൈ ലേഖ വഴി ഞാൻ ഇടപെട്ട് അപ്പോൾ ആ ജപ്തി നടപടി ഇന്ന് അവരെ പിന്തിരിപ്പിച്ചിരുന്നു കാനറ ബാങ്കിന്. വീണ്ടും നടപടികളുമായി അവർ മുമ്പോട്ട് പോയി. മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് നാഷണലൈസ് ബാങ്ക് ഈ കാര്യത്തിൽ കാണിച്ചത്. സാവകാശം കൊടുക്കാൻ കഴിയുമായിരുന്നു, സാവകാശം സമയം കൊടുക്കാൻ വീണ്ടും കൊടുക്കും. ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. തീർച്ചയായും ഒരു നാഷണലൈസ് ബാങ്ക് എന്ന നിലയിൽ മനുഷ്യത്വരഹിതമായി ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ അവർ പെരുമാറുന്നു എന്ന് തന്നെയാണ് എൻ്റെ വാദം. തീർച്ചയായും ഒരു കുടുംബത്തിന് ഇത് അപലപനീയമാണ്, ഒരു ദുരന്തമാണ് നമ്മുടെ നാട്ടിൽ വരുത്തി വെച്ചത്. ഒരു കാരണവശാൽ ഇത് പാടില്ലായിരുന്നു, സാവകാശം കൊടുക്കണമായിരുന്നു. ഇനിയും കേരളത്തിലെ ഗവൺമെൻറ്റും നാഷണലൈസ് ബാങ്കിലൂടെ അതാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ജപ്തി നടപടി വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന രീതിയിലേക്ക് നടപടികളുമായി മുമ്പോട്ട് പോകരുത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര മാരായിമുട്ടത്ത് ജപ്തി ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ. അമ്മയും മകളും തീ കൊളുത്തി, മകൾ മരിച്ചു. അമ്മയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. കാനറ ബാങ്കിൽ നിന്ന് 5 ലക്ഷം രൂപയാണ് ഇവർ വായ്പ എടുത്തിരുന്നത്. എന്നാൽ വായ്പ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ജപ്തി ഭീഷണിയിലായിരുന്നു ഈ കുടുംബം. അതേ തുടർന്നാണ് രണ്ടുപേർ ആത്മഹത്യക്ക് ശ്രമിക്കുകയും മകൾ മരിക്കുകയും ചെയ്തിരിക്കുന്നത്.